ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് കോവിഡിനെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ സംസാരിക്കാൻ പോകുന്നത്. വീട്ടിൽ തന്നെയാണ്, ലോക്ക്ഡൗൺ ആണ്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ വീട്ടിൽ തന്നെയാണ്, പുറത്തോട്ടൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള റോഡ് തന്നെയായത് താഴ്ത്തിട്ട് ഇറങ്ങിയിരിക്കാം. അപ്പോൾ നമ്മൾ കോവിഡിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ, എനിക്ക് കഴിഞ്ഞ ദിവസം കൊണ്ടായ അനുഭവം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഞങ്ങൾ ഷോപ്പ് കഴിഞ്ഞ് തിരിച്ചൊരു ദിവസം, ഞാൻ ഒരു ദിവസം ഷോപ്പിൽ പോയായിരുന്നു. കോവിഡ് എൻ്റെ ആക്സിഡൻ്റ് ഒക്കെ പറ്റി, അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഷോപ്പിൽ പോയിരുന്നു. അപ്പോൾ തിരിച്ച് ബസ്സിലാണ് വന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ബസ്സിലാണ് പോയത്, വണ്ടി പിടിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട്. ഇപ്പോൾ വണ്ടിക്ക് വന്ന് ഓടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബസ്സിൽ പോയിട്ട് തിരിച്ച് വന്ന ടൈമിൽ ഞാൻ ഏകദേശം പെരുമ്പാറയ്ക്ക് എത്തിയപ്പോൾ എത്തിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ബസ്സും ഇല്ല, വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ, ലിമിറ്റഡ് ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നില്ല. ബൈക്കുകൾ ഇഷ്ടം പോലെ ബൈക്കും കാറും പോകുന്നുണ്ട്. ഞാൻ എന്നിട്ട് കുറേ വണ്ടിക്ക് ലിഫ്റ്റ് ചോദിച്ചു. ലിഫ്റ്റ് ചോദിച്ചപ്പോൾ ഒറ്റ ഒരു കുഞ്ഞു പോലും വണ്ടി നിർത്തി തന്നില്ല. അവരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല, അവർക്കും ഈ പറഞ്ഞാൽ കോവിഡ് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആൾക്കാരെ പേടിച്ചിട്ട് വണ്ടിയിൽ കയറ്റാത്തൊരു സിറ്റുവേഷനാണ്. എന്നെ കയറ്റിയില്ല, അതുകൊണ്ടല്ല ഞാൻ ഈ വീഡിയോ പറഞ്ഞത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അങ്ങനെ ഒരാളെ മാറ്റി നിർത്തേണ്ട ഒരു ഇങ്ങനെ, അപ്പോൾ ആൾക്കാരുടെ അടുത്ത്, ആൾക്കാർക്ക് ഇപ്പോൾ എന്തോ പോലെയാണ്. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടുപേർ കാണുമ്പോഴൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഇപ്പോൾ രണ്ടുപേർ തമ്മിൽ നിന്ന് സംസാരിക്കാൻ തന്നെ ആൾക്കാർക്ക് മടിയാണ്. മനസ്സിൽ ഞാൻ വേറെ അന്യഗ്രഹത്തിന് ജീവി വന്ന പോലെയാണ് ഇപ്പോൾ നമ്മളെ ആൾക്കാരെ തന്നെ ചുറ്റും നമ്മളെ ആ ഒരു രീതിയിലാണ് കാണുന്നത്. നമ്മൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഗൈസ്. അസുഖങ്ങളാണ്, ഇന്ന് വരും നാളെ വരും, നമുക്ക് വരും വേറൊരാൾക്ക് വരും. അതൊക്കെ നമ്മൾ ആ രീതിയിൽ മാത്രം കാണാം, അല്ലാതെ ഒരാളെ മാറ്റി നിർത്തോ, അവോയ്ഡ് ചെയ്യോ, അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കോവിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞാൽ മാറാവുന്ന അസുഖമാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കും പോലെ അത്രയും ഇത് സിമ്പിൾ അല്ല എന്നല്ല ഞാൻ പറഞ്ഞു തന്നത്. സംഭവം ഉണ്ട്, സീരിയസ്നെസ് അതിൻ്റെതായ സീരിയസ്നെസ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം എറണാകുളം 5000 മേളിൽ കോവിഡ് കേസുകളൊക്കെ കഴിഞ്ഞു, സീരിയസ്നെസ് ഉണ്ട്. എന്നാൽ എന്തൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന്, മെയിനായിട്ട് ഈ പറഞ്ഞാൽ കുറച്ചും കൂടി താഴെക്കിടലുള്ള ആൾക്കാർക്കൊക്കെയാണ് ഈ കോവിഡ് സിറ്റുവേഷൻ പറഞ്ഞുകൊണ്ട് അവർക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അവർക്കാണ്. അവർക്ക് പുറത്തേട്ട് ഇറങ്ങുന്നതിനും സാധനങ്ങൾ മേടിക്കാനാണെങ്കിലും എല്ലാത്തിനും നല്ല ഓൾമോസ്റ്റ് നല്ല എട്ടിൻ്റെ പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെടുക്കേണ്ട സേഫ്റ്റി കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. മാസ്ക് ഇടുക, പ്രോപ്പറായിട്ട് സാനിറ്റൈസർ യൂസ് ചെയ്യുക, ഗ്ലൗസ് ഇടുക, ഇതൊക്കെ നമ്മൾ നോർമൽ നമ്മൾ സേഫ്റ്റി നമ്മൾ നോക്കുക. മറ്റുള്ളൊരാൾക്ക് ഹെൽപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഒരാളെ വണ്ടി കയറ്റി അല്ലെങ്കിൽ പുറകിലൊരാളെ വണ്ടി കയറ്റി എന്നൊക്കെ പറഞ്ഞു പറഞ്ഞാൽ അങ്ങനെയൊന്നും അസുഖങ്ങൾ ഇതാവില്ല. നമ്മൾ ആ ഒരു ചിന്താഗതി മാറ്റുക, മാറ്റിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് പോയാൽ മതി, അല്ലാതെ വേറെ ഒരു തരത്തിലുള്ള ഇഷ്യൂസും ഇല്ല. പിന്നെ ഇപ്പോൾ ഈ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും കണ്ടെയ്ൻമെൻറ്റ് സോണും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ചില വീട്ടിലൊക്കെ, റോഡിൻ്റെ ചില വീട്ടിലൊക്കെ കോവിഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വളവിൻ്റെ അവിടെയൊക്കെ. അപ്പോൾ ആൾക്കാർ ആ വഴി പോവാതെ വേറെ വഴിയൊക്കെ വളഞ്ഞ് പോവുകയാണ്. അങ്ങനത്തെ വലിയ ഇഷ്യൂ, അങ്ങനത്തെ ഒരു ആ വഴി ആ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയിന്ന് പറഞ്ഞോ, അങ്ങനെയൊന്നും കോവിഡ് പകരാൻ പോകുന്നില്ല ഗൈസ്. നമ്മുടെ ഈ ചിന്താഗതി കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് ടൈം നമ്മളെടുത്ത് കളയേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഈ സംഭവം ആരെയും കുറ്റപ്പെടുത്തിയോ ഒന്നിനു വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. നമ്മൾ സേഫ്റ്റി നമ്മൾ നോക്കുന്നുണ്ട്, ഓക്കെ, സംഭവം ശരിയാണ്. പക്ഷേ നമ്മളത് വേറൊരാളെടുത്തിട്ട് കാണിക്കുമ്പോൾ ആളുടെ മാനസികാവസ്ഥയും കൂടി നമ്മൾ നോക്കണം. നമ്മളിങ്ങനെ കാണിക്കുന്നതുകൊണ്ട് ആൾക്കാർക്ക് പൊതുവേ ഒരു ഇതായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ സമൂഹത്തിലെ ആൾക്കാർ തന്നെ ഏതൊക്കെ രീതിയിലാണ് ഫോണെന്ന് ദൈവത്തിനെ അറിയാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ്സിൽ കയറിയാലും ബൈക്കിൽ രണ്ടുപേർ ഒരുമിച്ച് പോയാലും ഒരു ലിഫ്റ്റ് കൊടുത്താലും എല്ലാത്തിലും അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് നമ്മുടെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇന്ന് ലോക്ക്ഡൗൺ ആക്കി, ലോക്ക്ഡൗൺ ആക്കിയ ടൈമിൽ ഇതിലേക്കൂടെ ഞങ്ങളുടെ അവിടെ കവലക്കെ ഞാൻ പോയി നോക്കിയപ്പോൾ നിറച്ച ആൾക്കാരാണ്. ലോക്ക്ഡൗണിൻ്റെ ഒരു സീരിയസ്നെസ് ആൾക്കാർക്ക് ഇല്ല, പക്ഷേ അവർ വേറെ മറ്റ് ഈ പല കോവിഡ് മറ്റ് ഇഷ്യൂ പല ഇഷ്യൂസിനാണ് വലിയ സംഭവമാണ്, കോവിഡ് പകരും വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് ഗവൺമെൻറ് തന്നെ മിനി ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചിട്ട് ആ ഒരു സീരിയസ്നെസ് ആരും ഇതുവരെ കാണിക്കുന്നില്ല. പിന്നെ എന്താണ്, എനിക്കത് മനസ്സിലാവും. വെറും ഇതിനൊക്കെ വെറും പ്രഹസനം എന്നല്ലാതെ വേറൊന്നും പറയില്ല, അല്ലാതെ ഇപ്പോൾ എന്ത് പറയാനാണ് കേസ്. അപ്പോൾ അത് വിട്, അത് അങ്ങനെ ഒരു സംഭവങ്ങൾ കോവിഡ് ഇഷ്യൂസൊക്കെ എല്ലാം ആ വഴിക്ക് അതിൻ്റേതായ വഴിക്ക് പോകുന്നുണ്ട്. നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കുക. ഈ പരമാവധി വീട്ടിൽ നിന്ന് കുറച്ച് ഒരു 1 വീക്കാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. ആ പരമാവധി ആ 1 വീക്ക് വീട്ടിൽ തന്നെ ഇരിക്കാൻ നോക്കുക. സേഫ്റ്റി കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങിയാൽ തന്നെ സാനിറ്റൈസർ, സാധനങ്ങൾ മേടിക്കാൻ പോകുന്നത് സാനിറ്റൈസർ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ മാസ്ക്, ഗ്ലൗ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കുക. അപ്പോൾ പിന്നെ ഒരു പ്രശ്നമില്ല. ഓരോരുത്തരും സേഫ്റ്റി ഓരോരുത്തർ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും തന്നെ സേഫ്റ്റി ആവുകയാണ് അവിടെ. അപ്പോൾ ഗൈസ്, അതേപോലെ തന്നെ ലോക്ക്ഡൗൺ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ട്രാപ്പായി, കയ്യും സീനൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോസൊക്കെ പരമാവധി സീനാണ്. അപ്പോൾ നമ്മളിപ്പോൾ നോർമൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രാവലിങ്ങും അതേപോലെ തന്നെ ബൈക്ക് റിവ്യൂ ആണ്. ഈ രണ്ടും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അപ്പോൾ കറൻ്റ്ലി അത് മാറ്റിയിട്ട് നമ്മൾ വേറെ ഒരു ചെറിയൊരു സംഭവം കൂടി നമ്മുടെ യൂട്യൂബ് ചാനലിലായിട്ട് ഞാൻ ആഡ് ചെയ്യാണ്. റിയാക്ഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, റിയാക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം, നമ്മുടെ യൂട്യൂബേഴ്സിൻ്റെ ഒരു മാറ്റം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നാളെ തൊട്ട് ആ വീഡിയോസ് നമ്മുടെ ചാനലിൽ വന്നു തുടങ്ങും. എല്ലാവരും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതേപോലെ തന്നെ നമ്മുടെ
സൈക്കോപാത്ത് ഫാമിലിയിലുള്ള എല്ലാവരും അവർക്ക് താല്പര്യമായിട്ടുള്ള, ഞാൻ വേറെ ഏത് രീതിയിലെങ്കിലും വീഡിയോ, നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യം, പുതിയ രീതിയിൽ വീഡിയോസ് വേണോ, അങ്ങനെ എന്തെങ്കിലും താല്പര്യം, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇന്നത്തോട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ താല്പര്യം, നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്, നിങ്ങളുടെ എന്താണിത്, അതനുസരിച്ചുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഇനിത്തൊട്ട് നമ്മുടെ ചാനലിൽ ഇടാൻ മാക്സിമം നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് താല്പര്യം എന്നുള്ളത് പരമാവധി നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ, ആ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് അതനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്, പുള്ളിയും എനിക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു, ബ്രോ ഈ ടൈപ്പ് വീഡിയോസൊക്കെ ഒന്ന് ചെയ്യ് ബ്രോ, കുറച്ചും കൂടി നന്നായിരിക്കും, ഇപ്പോൾ ലോക്ക്ഡൗൺ കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒരു പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു ഇത്, മെൻറ്റാലിറ്റി, ഞാൻ ഒരു തീരുമാനത്തിലിട്ട് വന്നത്. അപ്പോൾ അതേപോലെ നിങ്ങൾക്കും എന്തെങ്കിലും സജഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാം, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് മെസ്സേജ് ഡയറക്റ്റായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ തരാം, അതിനകത്ത് മെസ്സേജ് അയക്കാം നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് നാളെ കാണാം.